ते भोजयते चैव षड्विधं युष्मद्भोजन यदीशैव तद्विधं विधिलक्ष्यम् हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य तस्मै श्री गुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 4ാമത്തെ ഉപദേശമാണ് ഇന്നലെ പഠിച്ചത് അല്ലെ? അതിന്റെ ക്വസ്റ്റ്യൻസ് അല്ലേ നമ്മൾ നോക്കേണ്ടത്? നമ്മളുടെ ഗ്രൂപ്പില് ഒരു വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. കണ്ടോ എല്ലാവരും? ജോയിൻ ചെയ്തു കേട്ടോ. അതിൽ ജോയിൻ ചെയ്താല് ഞാൻ ഒന്നുകൂടി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്താല് നമ്മുടെ മെയിൻ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളുടെ പോസ്റ്റ് ചെയ്യുന്നത് അവിടെയാ. കോമൺ ആയിട്ടുള്ള മലയാളം ഡിവോട്ടീസിന്റെ ലിങ്ക് ആണത്. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോ എന്തെങ്കിലും പോസ്റ്റ് ക്ലാസ്സിൽ പോസ്റ്റ് ചെയ്യാൻ വിട്ടാല് അതിലെന്തായാലും ഇടും നമ്മള്. അതുകൊണ്ട് അതിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ അറിയാൻ പറ്റും. ചേർന്നിട്ട് പിന്നെ വിട്ടു, അറിയാതെ. 4ാമത്തതിന്റെ ശ്ലോകത്തിന്റെ ഉപദേശാമൃതത്തിലെ 4ാമത്തെ ശ്ലോകം മൾട്ടിപ്പിൾ ചോയ്സ് ആണ്. പ്രധാനമായും എന്തിനെ കുറിച്ചാണ് വിവരിക്കുന്നത് അംബിക മാതാജി? ഭക്തന്മാർ തമ്മിലുള്ള 6 പ്രീതി ലക്ഷണങ്ങളെ പറ്റി പറയാം. 4ാമത്തത് ഉപദേശാമൃതത്തിലെ 1 മുതൽ 7 വരെയുള്ള ശ്ലോകങ്ങൾ ഭക്തിയുടെ ഏത് ഘട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്? സച്ചിദേവി മാതാജി. മാതാജി മ്യൂട്ടിലാണ് മാതാജി. 1ാമത്തത് ബി അല്ലേ മാതാജി? 1ാമത്തെ ബി. വൈദ്യ സാധന ഭക്തി. വൈദ്യ സാധന ഭക്തി. എത്രാമത്തെ നമ്പർ? ദദാതി പ്രതിഗൃഹണാദി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ് ഗീതാ മാതാജി? ദാനം ചെയ്യുന്നു, തിരിച്ചു കിട്ടുന്നത് സ്വീകരിക്കുന്നു, ഭഗവാനെ കുറിച്ച് രഹസ്യമായത് സംസാരിക്കുന്നു, ഭഗവാനെ കുറിച്ച് അറിയാത്തത് ചോദിച്ചു മനസ്സിലാക്കുന്നു, പ്രസാദം കഴിക്കുന്നു, നിത്യം പ്രസാദം കഴിക്കുന്നു. മാതാജി ഒന്നല്ലേ സമ്മാനങ്ങൾ. ദദാതി പ്രതിഗൃഹണാദി എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് എന്നാ ചോദിക്കുന്നത്. ദദാതി പ്രതിഗൃഹണാദി 6 പ്രീതി ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് അല്ലേ? സമ്മാനങ്ങൾ സ്വീകരിക്കുകയും എന്ന് പറഞ്ഞാൽ എന്താണ്? ദാനം കൊടുക്കുക, അതായത് ഇതിൽ സമ്മാനങ്ങൾ നൽകുകയും സ്വീകരിക്കുകയും ചെയ്യും. ഒരു മുതിർന്ന ഭക്തൻ തന്റെ സമ്പാദ്യത്തിന്റെ എത്ര ശതമാനം ഭക്തന്മാർക്ക് വേണ്ടി ചെലവാക്കേണ്ടത് ഗീതു മാതാജി? 50%. 50%. ഭഗവത്ഗീതയിലെ 2:62 സംഘ സംജായത്തെ കാമ എന്ന ശ്ലോകഭാഗം 4ാം ശ്ലോകവുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു കവിതാ മാതാജി? കൂട്ടുകെട്ട് അനുസരിച്ച് വരുന്നത്. മായാവാദികളുടെയും കക്ഷികളുടെയും സി ആണോ? കിസ് ക്വസ്റ്റ്യൻ അല്ല, കിസ് ക്വസ്റ്റ്യൻ അത് 3 അല്ലെ? കിസ് ക്വസ്റ്റ്യൻ അല്ലല്ലോ. 5ാമത്തെ
ആറാമത്തത് മായാവാദികളുടെയും കർമ്മികളുടെയും മുന്നിൽ ഹൃദയം തുറന്നു കാട്ടരുത് എന്ന് പറയുന്നതിന് നൽകിയിരിക്കുന്ന ഉദാഹരണം ഏതാണ്? വനജ മാതാജി. പാമ്പിന് പാല് കൊടുക്കുന്നതാ. പാല് കൊടുക്കുന്നത്. ഗുഹ്യ മാഖ്യാതി പൃച്ഛതി പ്രായോഗികമായി എങ്ങനെ നടപ്പിലാക്കും? വനജ മാതാജി. വനജ മാതാജി മ്യൂട്ടാ. ഞാനാണോ? വനജ മാതാജി. ഞാൻ കൃഷ്ണാവബോധത്തെ പറ്റി അന്വേഷിക്കുകയും സംശയങ്ങൾ ചോദിക്കുകയും ചെയ്യും. മാതാജി അല്ല, വനജ മാതാജിയുടെ ചോദിച്ചത്. വനജ ഞാനാ മാതാജി ന്യൂട്ടല്ല. മാതാജി വനജ മാതാജി. അതിന് മുന്നത്തെ മാതാജി അല്ലേ പറഞ്ഞത്? ഞാനും നേരത്തെ ഞാനാ പറഞ്ഞത്. എന്നോട് അത് തന്നെ അല്ല, അടുത്തത് വേറെ വനജ മാതാജി ഉണ്ടായിരുന്നു. മാതാജി പക്ഷെ മ്യൂട്ടാണ്. അപ്പൊ എന്നെ MS എന്നും കൂടെ കൂട്ടി വായിച്ചു. അതാ ഞാനിപ്പോ MS എന്നും ചേർത്ത് രണ്ടുപേരുണ്ടെന്ന് പറഞ്ഞപ്പോഴേ. വനജ മാതാജി. മാതാജി മാറ്റുന്നില്ല. കൃഷ്ണാഭവത്തെ പറ്റി അന്വേഷിക്കുകയും സംശയങ്ങൾ ചോദിക്കുകയും ചെയ്യുക. ഇന്റർനാഷണൽ സൊസൈറ്റി ഫോർ കൃഷ്ണ കോൺഷ്യസ് സ്ഥാപിതമായതിന്റെ പ്രധാന ഉദ്ദേശം എന്താണ്? ഷൈനി മാതാജി. ഷഡ്വിധ പ്രേമവ്യവഹാരങ്ങൾ പരസ്പരം നടത്താൻ അവസരമൊരുക്കും. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി ഞായറാഴ്ചകളിൽ നടത്തുന്ന സ്നേഹവിരുന്ന് ഏത് പ്രീതി ലക്ഷണത്തിന്റെ ഭാഗമാണ്? ശോഭന മാതാജി. ശോഭന സുന്ദരേശ മാതാജി. ഏതാണ്? ബിയാണോ? ആരെയും ചോദിച്ചു. ഒരു മിനിറ്റ്, സെക്കൻഡ് മാതാജി. മാതാജി മാതാജിക്ക് മനസ്സിലാകുന്നില്ലേ? ഇല്ല, ഞാൻ ആൻസർ എഴുതിയില്ല മാതാജി. ഞാൻ ഉണ്ടായിരുന്നില്ല, ഇപ്പൊ വന്നതല്ലേ. മാതാജി അപ്പൊ ക്ലാസ് കേട്ടിട്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ മാതാജിക്ക് ഒന്നും മനസ്സിലാവില്ല. ശരി മാതാജി. ഹരേ കൃഷ്ണ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മാതാജിക്ക് ഒന്നും മനസ്സിലാവില്ലല്ലോ. ആത്മീയ ജീവിതത്തിന്റെ മുൻ വ്യവസ്ഥയായി ഒന്നാം ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്? മിനി ജീവരാജ് മാതാജി. മിനി മാതാജി. മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുക. മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുക. അടുത്ത 10 ചോദ്യം. ദദാതി പ്രതിഗൃഹണാദി എന്ന ശ്ലോകത്തിൽ പറയുന്ന 6 പ്രീതി ലക്ഷണങ്ങൾ ഏതൊക്കെയാണ്? നാഗേശ്വരി മാതാജി. ഇത് കൊടുക്കുക, വാങ്ങിക്കുക, ദാനം കൊടുക്കുക, വാങ്ങിക്കുക, പ്രസാദം കൊടുക്കുക, വാങ്ങിക്കുക, രഹസ്യങ്ങൾ അനുഭവമുള്ളവരുടെ കയ്യിൽ നിന്ന് മനസ്സിലാക്കുക, അതുപോലെ ചോദിച്ച് മനസ്സിലാക്കുക. ഭക്തന്മാർ തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? പങ്കജ മാതാജി. ഭഗവാനെ സേവിക്കുന്നു. ഈ 6 കാര്യങ്ങൾ ഭക്തിപൂർവം ചെയ്യുന്നത് കൊണ്ട് ഭഗവാന്മാർക്കിടയിൽ ആത്മീയ ബന്ധം, സ്നേഹം വളരും. ഓ മാതാജി, ഭക്തന്മാർ തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഈ 6 കാര്യങ്ങൾ പറയണ്ടേ? 6 കാര്യങ്ങൾ. ദാനം നൽകുന്നു, ദാനം സ്വീകരിക്കുന്നു, രഹസ്യമായ കാര്യങ്ങൾ വിശ്വസ്തയോടെ പറയുന്നു, ആത്മീയ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നു, ചോദിക്കുന്നു, പ്രസാദം കഴിപ്പിക്കുന്നു എന്നിവ ഭക്തന്മാർക്കുള്ള സ്നേഹത്തിന്റെ പ്രീതിയുടെ 6 ലക്ഷണങ്ങൾ. ഭക്തന്മാർ തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണങ്ങളാണ്. മറ്റുള്ളവർക്ക് സമ്മാനങ്ങൾ നൽകുകയും സ്വീകരിക്കുകയും ചെയ്യുന്നതിന്റെ ആത്മീയ പ്രാധാന്യം എന്താണ്? പ്രീന മാതാജി. മാതാജി. പ്രീന മാതാജി. കൃഷ്ണാവബോധം വളർത്തിയെടുക്കാൻ. പ്രേമം. മറ്റുള്ളവർക്ക് മാതാജി ഒന്ന് അൺമ്യൂട്ട് ചെയ്തോളൂ. മാതാജി. പ്രീന മാതാജി മ്യൂട്ട് ആയിട്ടുണ്ട്. പ്രേമഭക്തി കൂട്ടിയെടുക്കാൻ, കൂടുതലുണ്ടാവാൻ.
അതായത് നമ്മൾ എന്താണ് സമ്മാനമായിട്ട് നൽകുകയും സ്വീകരിക്കുകയും ചെയ്യുന്നത്? എന്താണ്? ഭഗവാനെ സംബന്ധിച്ച ഭക്തന്മാരുമായിട്ട് ബന്ധപ്പെട്ട ഭഗവത്ഗീത, ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങൾ. അപ്പൊ ഇങ്ങനത്തെ ആത്മീയമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ദാനം കൊടുക്കുകയും സമ്മാനം കൊടുക്കുകയും സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ആത്മീയ പുരോഗതിക്ക് പ്രാധാന്യം നൽകുന്നതാണ് അതെല്ലാം. അപ്പൊ അതാണ് അതിന്റെ പ്രാധാന്യം പറയുന്നത് കേട്ടോ. മുഖ്യമാഖ്യാതി പൃച്ഛതി എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഷീല ചന്ദ്ര മാതാജി. ഷീല ചന്ദ്ര മാതാജി. രഹസ്യങ്ങൾ ചോദിക്കുക, പറയുക, അതല്ലേ? ഹരേഷ്ണ മാതാജി പറഞ്ഞോളൂ. ഷീല മാതാജി പറഞ്ഞോളൂ. മാതാജി തന്നെ പറഞ്ഞോളൂ. മുഖ്യമാഖ്യാതി പൃച്ഛതി എന്ന വാക്കിന്റെ അർത്ഥം. നേരത്തെ ചോദിച്ച ഷീലയാണോ മറ്റേ ഷീലയാണോ? മാതാജി തന്നെ, ഇപ്പൊ ചോദിച്ച മാതാജി തന്നെ. അത് രഹസ്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചോദിച്ചറിയുകയും ചെയ്യുന്നു ഇതല്ലേ? രഹസ്യങ്ങൾ ചോദിച്ചറിയുകയും രഹസ്യങ്ങൾ പറയുകയും ചെയ്യുന്നത്. അപ്പൊ രഹസ്യം എന്ന് പറയുന്നത് എന്താണ് അവിടെ? ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങള് പറഞ്ഞു കൊടുക്കുകയും ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഭക്തന്മാർ തമ്മിലുള്ള രഹസ്യങ്ങൾ വിശ്വാസപൂർവ്വം പങ്കിടേണ്ടതിന്റെ ആവശ്യകത എന്താണ്? ശോഭ മാതാജി. മാതാജി മ്യൂട്ടാ. കൃഷ്ണബോധ പ്രസ്ഥാനത്തെ പറ്റി ഓരോരുത്തർ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയും ഈ ഭൗതിക ലോകത്തിന്റെ സ്ഥിതിയെപ്പറ്റി മനസ്സിലാക്കുന്നതിന് തന്റെ മനസ്സ് രൂപപ്പെടുത്തുകയും വേണം. അതായത് ഭക്തന്മാർ തമ്മിലുള്ള രഹസ്യങ്ങൾ വിശ്വാസപൂർവ്വം പങ്കിടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാനെ കുറിച്ചാണ് പറയണത് അല്ലെ? ആ ഭഗവാനെ കുറിച്ച് പരസ്പരം പങ്കുവയ്ക്കുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുന്നത്? ഭക്തി വർദ്ധിക്കും. ഭഗവാനോടുള്ള ഒരു സ്നേഹം വർദ്ധിച്ചു വേണ്ടി നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നില്ലേ? തുഷ്യന്തീച്ച രമന്തിച്ച. ഭക്തന്മാർ തമ്മിൽ പരസ്പരം സംസാരിക്കുമ്പോൾ തമ്മിൽ എന്താണ്? ഭഗവാനോടുള്ള ഒരു ആഗ്രഹവും ആ ഭക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കും. അവർക്ക് പരസ്പരം ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും അല്ലെ? ഭക്തന്മാര് ഭഗവാനെ കുറിച്ച് പറയും തോറും അവരുടെ ഇടയില് കേൾക്കും തോറും അത് ഒരു ആനന്ദം അനുഭവിക്കാൻ അവർക്ക് സാധിക്കും. അതാണ്. പിന്നെ ഭക്തിയിലേക്ക് കൂടുതൽ മുന്നേറാനായിട്ട് സാധിക്കും. പ്രസാദം സ്വീകരിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്നത് എങ്ങനെ ഭക്തിയെ വളർത്തുന്നു? സിമി മാതാജി. ഭക്തന്മാർ തമ്മിലുള്ള ബന്ധം കൂട്ടിയുറപ്പിക്കുന്നു. കൂട്ടിയുറപ്പിക്കാൻ സാധിക്കും. പ്രസാദം സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ ഭക്തന്മാര് കൂടുതൽ തമ്മിൽ ബന്ധം ഉണ്ടാകും. ഓട്ടോമാറ്റിക്കലി നമ്മൾ എന്താണ്? ഭക്തന്മാരുടെ സത്സംഗം കൊണ്ട് പ്രതി തന്നെത്താനെ നമുക്ക് വളർന്നു വരികയാണ് ചെയ്യുന്നത്. അപ്പൊ പിന്നെ നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കുന്നു. നമ്മൾ പ്രസാദം നമ്മൾ എന്ത് സാധിക്കും? ശുദ്ധീകരണത്തിന് സാധിക്കും. ഹൃദയത്തെ ശുദ്ധീകരിക്കുന്നു. സത്സംഗം ഒരാളുടെ സത്സംഗം എങ്ങനെയാണ് ഒരാളുടെ ആഗ്രഹങ്ങളെയും ലക്ഷ്യങ്ങളെയും സ്വാധീനിക്കുന്നത്? മാതാജി, ശ്യാമരാജി ശ്യാമ മാതാജി. ലൗകികമായ ചിന്താഗതിയെ വളർത്തുകയും ലൗകികമായ ചിന്താഗതിയെ മോഹങ്ങൾ കുറക്കുന്നു. സത്സംഗം നമ്മുടെ ആഗ്രഹങ്ങളെയും ലക്ഷ്യങ്ങളെയും നമ്മുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും എന്തായിട്ട് മാറും? ഭഗവാനായിട്ട് മാറും. നമ്മൾ പോകും തോറും ഭക്തന്മാരുമായിട്ടുള്ള സംഘം കൊണ്ട് നമുക്ക് എന്താ സംഭവിക്കുന്നത്? ഭഗവാനോട് കൂടുതൽ അടുക്കുന്നു. നമ്മുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും എന്തായിട്ട് മാറും? ഭഗവാനായിട്ട് മാറും. നമ്മള് ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതായിട്ട് മാറും നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ആഗ്രഹങ്ങൾ ഒരു ഭക്തനായിട്ട് മാറുക എന്നുള്ളതായിരിക്കും നമ്മുടെ ആഗ്രഹമാകുന്നത്. അപ്പൊ സത്സംഗം നമ്മുടെ ആഗ്രഹങ്ങളെയും ലക്ഷ്യങ്ങളെയും സ്വാധീനിക്കുന്നത് മനസ്സിലായല്ലോ അല്ലെ? യഥാർത്ഥ കൃഷ്ണാവബോധ പ്രസ്ഥാനക്കാരുമായി ഇടപഴകേണ്ടതിന്റെ ആവശ്യകത എന്താണ്? സിന്ധു മാതാജി, സിന്ധു ബാബു മാതാജി. മാതാജി മ്യൂട്ടാ.
പറഞ്ഞോളൂ മാതാജി. കൃഷ്ണാവബോധ പ്രസ്ഥാനക്കാരുമായി ഇടപഴകുമ്പോൾ ഭഗവത് കഥകളും അല്ലെങ്കിൽ ഭഗവാന്റെ കാര്യങ്ങളുമാണ് സംസാരിക്കുന്നത്. അത് പറയുന്നുണ്ട്, കൃഷ്ണഭക്തി കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ഭക്തന്മാരുമായിട്ട് കൃഷ്ണാവബോധക്കാരുമായിട്ട് പ്രസ്ഥാനത്തിലുമായിട്ട് ഇടപഴകണം എന്നല്ലേ പറയണത്. കൃഷ്ണഭക്തിയെ ഭഗവാനിലേക്ക് അടുപ്പിക്കുന്നതാണ് എന്ത്? ഇസ്കോൺ കൃഷ്ണാവബോധ സമിതി എന്ന് പറയുന്നത്. ഭഗവാനെ കുറിച്ച് അറിയാനും ഭഗവാനിലേക്ക് നമുക്ക് അടുക്കാനും സഹായിക്കുന്നതാണ്. കൃഷ്ണാവബോധ പ്രസ്ഥാനക്കാരുമായിട്ട് ഇടപഴകുമ്പോഴാണ് നമുക്ക് എന്തുണ്ടാവുന്നത്? യഥാർത്ഥ ഭക്തിയിലേക്ക് കടക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. ദദാതി തത്വം അനുസരിച്ച് ഒരു ഭക്തൻ എങ്ങനെ ദാനധർമ്മം അനുഷ്ഠിക്കണം എന്നാണ് പറയുന്നത്. സുനന്ദ മാതാജി മ്യൂട്ട്. സ്നേഹത്തോടെയും ഹരേ കൃഷ്ണ മാതാജി പറഞ്ഞോ കേൾക്കുന്നുണ്ട്. സ്നേഹത്തോടെയും നിസ്വാർത്ഥതയോടെയും ദാനം ചെയ്യണം. സ്നേഹത്തോടെയും വാങ്ങുകയും വേണം, കൊടുക്കുകയും വാങ്ങുകയും. ഭക്തൻ എങ്ങനെ ദാനം ചെയ്യണം? ദദാതി തത്വം അനുസരിച്ച് പറയുന്നത്. ദദാതി തത്വം അനുസരിച്ച് പറയുന്നില്ലേ? എത്ര ശതമാനാണെന്ന് പറയുന്നുണ്ടല്ലോ. 50%. തന്റെ ദദാതി തത്വം അനുസരിച്ച് ഒരു ഭക്തൻ തന്റെ സമ്പാദ്യത്തിന്റെ 50% ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന് വേണ്ടി ചെലവാക്കണം എന്നാണ് പറയുന്നത് കേട്ടോ. ഭക്തന്മാരുടെ പരസ്പര സഹവർത്തിത്വം എങ്ങനെ കൃഷ്ണാവബോധത്തെ വികസിപ്പിക്കുന്നു? ഞാനുള്ളത് ഉഷാ മാതാജി, ഉഷാ നന്ദകുമാർ മാതാജി. നാം എപ്പോഴും ഭക്തന്മാരുമായി കൂടിക്കഴിയണം. ഭക്തിസാധകങ്ങളായ യമനിയമങ്ങൾ പാലിക്കണം. ആചാര്യന്മാരുടെ പദവിന്യാസങ്ങളെ അനുസരിക്കണം. അപ്പൊ നമുക്ക് പറഞ്ഞു. ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശങ്ങളെ പരിപൂർണമായി ബുദ്ധിയോടെ അനുഷ്ഠിക്കണം. ഇത് എങ്ങനെയാണ് കൃഷ്ണാവബോധത്തെ വികസിപ്പിക്കാൻ സഹായിക്കുന്നത്? നമ്മള് ഭക്തന്മാരുമായി കൂടി കഴിയുക. ഭക്തന്മാരുമായി കഴിയുമ്പോ ഇപ്പൊ നമ്മളിപ്പോ ഉദാഹരണം പറഞ്ഞ ഒരാള് 5 മാല ജപിക്കുന്നുള്ളൂ, വേറൊരു ഭക്തൻ 10 മാല ജപിക്കുമ്പോ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ എന്ത് ചെയ്യും? നമ്മളും അത് ചെയ്യാനായിട്ട് ശ്രമിക്കും. അപ്പൊ ഭക്തന്മാരുമായിട്ട് കൃഷ്ണാവബോധത്തിലേക്ക് നമ്മള് കൂടുതൽ നമുക്ക് കൃഷ്ണാവബോധത്തിലേക്ക് എത്താനായിട്ട് നമ്മളെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. നാലാമത്തെ ശ്ലോകത്തിൽ സംശയം ഉണ്ടോ? ഇപ്പൊ സംശയമില്ല, ഇനി മറന്നു പോയാലേ ഉള്ളൂ. അത് പിന്നെ എന്തായാലും ഉണ്ടാവും, മറവി എന്തായാലും ഉണ്ടാവും നമുക്ക്. ഹരേ കൃഷ്ണ. ഇനി 5ാമത്തെ ഉപദേശം നമുക്ക് എടുക്കാനുള്ളത് 5ാമത്തെ ശ്ലോകം. ഗോവിന്ദ കി ജയ്, ശില പ്രഭുപാദ കി ജയ്. 1 വരെ വൈദ്യ സാധന ഭക്തിയാണ്. 1 മുതൽ 7 വരെ വൈദ്യ സാധന ഭക്തി. അത് കഴിഞ്ഞ് 8ാമത്തത് രാഗാനുഗ ഭക്തി. 9 മുതൽ 11 വരെ ഭാവഭക്തി, പ്രേമഭക്തി. നമുക്ക് 1 മുതൽ 7 വരെ വൈദ്യസാധന ഭക്തി, 8ാമത്തത് രാഗാനുഗ ഭക്തി, 9 മുതൽ 11 വരെ ഭാവഭക്തി, പ്രേമഭക്തി. അതാണ് 11 ശ്ലോകങ്ങളെ തിരിച്ചിരിക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് അടുത്ത 5ാമത്തെ ഉപദേശമാണ് പറയുന്നത്. മാതാജി, ഇങ്ങനെ എല്ലാ ശ്ലോകത്തിലും ഇങ്ങനെ തന്നെയാണോ? വൈദ്യസാധന ഭക്തി, രാഗാനുഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി ഒക്കെ 7 വരെ വൈദ്യസാധന ഭക്തിയിലാണ് അത് വരുന്നത്. എല്ലാ ശ്ലോകത്തിലും അങ്ങനെ തന്നെ അല്ലേ? അതെ അതെട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ 6ാമത്തെ ശ്ലോകം, 5ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ കൃഷ്ണേ ധിയസ്യ ഗിരിതം മനസാന്ദ്രിയേത ദീക്ഷാസ്തി ചേത് പ്രണതിപിശ്ച ഭജന്തമീശം ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യം നിന്ദാതിശൂന്യ ഹൃദമീപ്സിത സങ്കലപ്യ.
കൃഷ്ണേതി യസ്യ ഗിരിതം മനസാന്ദ്രിയേത ദീക്ഷാസ്തി ചേത് പ്രണതിഭിശ്ച ഭജന്തമീശം ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യ നിന്ദാതിശൂന്യ ഹൃദമീപ്സിത സങ്കല്പ്യ. കൃഷ്ണേതി യസ്യ ഗിരിതം മനസാന്ദ്രിയേത ദീക്ഷാസ്തി ചേത് പ്രണതിഭിശ്ച ഭജന്തമീശം ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യ നിന്ദാതിശൂന്യ ഹൃദമീപ്സിത സങ്കല്പ്യ. ഇവിടെ പറയുന്നത് എന്താണ്? കൃഷ്ണേതി, അതായത് നമ്മള് നാലാമത്തെ നമ്മൾ എന്താ പറഞ്ഞത്? ഭക്തന്മാരെ കുറിച്ചാണ് പറഞ്ഞത് അല്ലെ? ഭക്തന്മാര് തമ്മിലുള്ള സ്നേഹ പ്രീതി ലക്ഷണം എങ്ങനെയായിരിക്കണം നമ്മൾ പറഞ്ഞു. ഓരോ ഭക്തന്മാര് തമ്മില് ആ സ്നേഹ കൈമാറ്റം നടത്തേണ്ടത് എങ്ങനെയാണെന്നാണ് നമ്മൾ കണ്ടത്. അപ്പൊ നമുക്ക് ഇനി എന്താ അടുത്തത് അറിയണം? ഏതൊക്കെ ഭക്തന്മാരുടെ തലങ്ങൾ നമുക്ക് മനസ്സിലാവണം. ഇപ്പൊ എല്ലാവരോടും നമുക്ക് രഹസ്യങ്ങൾ പറയാൻ പറ്റില്ല, എല്ലാവരോടും രഹസ്യങ്ങൾ ചോദിക്കാൻ പറ്റില്ല, എല്ലാവർക്കും ദാനം കൊടുക്കാൻ സാധിക്കണമെന്നില്ല, എല്ലാവരിൽ നിന്നും സ്വീകരിക്കാൻ പറ്റണമെന്നില്ല. അപ്പൊ നമുക്ക് ആ ഭക്തന്മാരുടെ തലങ്ങൾ അറിഞ്ഞാലാണ് നമുക്ക് ആരോട് എങ്ങനെയാണ് വ്യവഹാരങ്ങൾ നടത്തേണ്ടതെന്ന് അറിയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അതാണ് അടുത്ത 5ാമത്തെ ഉപദേശത്തിൽ പറയുന്നത്. ഭക്തന്മാരുടെ തലങ്ങൾ, ഓരോ ഭക്തന്മാരെ നമ്മൾ എങ്ങനെയാണ് സമീപിക്കേണ്ടത്, എങ്ങനെയാണ് ഓരോരുത്തരോടും പെരുമാറേണ്ടത് എന്നുള്ളതാണ് നമുക്ക് പറയുന്നത്. ഇപ്പൊ പറയുന്നത് കൃഷ്ണേതി യസ്യ ഗിരിതം മനസാന്ദ്രിയേത, ആരാണോ തന്റെ കൃഷ്ണേതി, അതായത് കൃഷ്ണ എന്ന നാമം അവന്റെ വാക്കിലുണ്ടെങ്കിൽ, ഏതൊരുവന്റെ വാക്കിലാണോ അല്ലെങ്കിൽ ഭാഷണത്തിലാണോ കൃഷ്ണ എന്ന പുണ്യനാമം ഉള്ളത്, മനസാന്ദ്രിയേത, അപ്പൊ നമ്മൾ എന്ത് വേണം? മനസ്സുകൊണ്ട് ആദരിക്കണം. അപ്പൊ ഒരുവന്റെ ഭാഷണത്തിൽ അല്ലെങ്കിൽ ഒരുവന്റെ വാക്കില് കൃഷ്ണ എന്ന നാമം ഉച്ചരിച്ചിട്ടുണ്ടെങ്കിൽ അവനെ നമ്മൾ എങ്ങനെ വേണം? മനസ്സുകൊണ്ട് ആദരിക്കണം. ഇപ്പൊ കൃഷ്ണ എന്ന വാക്ക് ഉച്ചരിക്കുന്ന ഭക്തനെ നമ്മള് മനസ്സുകൊണ്ട് ആദരിക്കണം. ദീക്ഷാസ്തി ചേത് പ്രണതിഭിശ്ച ഭജന്തമീശം. ഇനിയാണെങ്കിലോ ദീക്ഷ സ്വീകരിച്ച്, വിധിപ്രകാരമുള്ള ദീക്ഷ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ എന്നിട്ട് ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയെ പ്രണതിഭിച്ച, അതായത് പ്രണാമം ചെയ്തുകൊണ്ട് ആദരിക്കണം. അപ്പൊ ആ ഭക്തനെ നമ്മൾ എങ്ങനെയാ ആദരിക്കേണ്ടത്? പ്രണാമം ചെയ്തുകൊണ്ട് ആദരിക്കണം. അപ്പൊ ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു, ആരുടെ വാക്കിലാണോ ആരുടെ സംഭാഷണത്തിലാണോ കൃഷ്ണ എന്ന നാമമുള്ളത്, കൃഷ്ണ എന്ന് ഉച്ചരിക്കുന്നത്, അതായത് ഭഗവാന്റെ നാമം ചൊല്ലുന്നത് ആരാണോ അവനെ നമ്മള് മനസ്സുകൊണ്ട് ആദരിക്കണം. മനസ്സുകൊണ്ടാണ് ആദരിക്കേണ്ടത്. ഇനി ദീക്ഷ സ്വീകരിച്ച്, ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച് ഭഗവാന്റെ നാമം ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തന് പ്രണാമം ചെയ്തുകൊണ്ട് ആദരിക്കണം. അങ്ങനെയുള്ള ഭക്തനെ നമ്മൾ എങ്ങനെ ആദരിക്കണം? പ്രണാമം ചെയ്തുകൊണ്ടാണ് ആദരിക്കേണ്ടത്. ഇനി മൂന്നാമത്തത് പറയുന്നത് ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യം നിന്ദാതിശൂന്യ ഹൃദമീപ്സിത സങ്കല്പ്യ. അതായത് മൂന്നാമത്തെ പറയുന്നത് മറ്റൊന്നിനെ കുറിച്ചും ചിന്തിക്കാതെ ഭഗവത് സേവനം മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന, ആരെയും നിന്ദിക്കാത്ത, ആരുടെയും ദോഷഫലങ്ങളൊന്നും കാണാത്ത, ആരെയും നിന്ദിക്കാത്ത ആ ഹൃദയത്തോട് കൂടിയ ഭക്തനെ, ശുദ്ധഭക്തനെ ശുശ്രൂഷയ സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം. അപ്പൊ മൂന്നാമത്തെ ഭക്തൻ എന്ന് വെച്ചാൽ ഉത്തമ ഭക്തനാണ്. ആ ഭക്തനെ സേവനം ചെയ്തുകൊണ്ടാണ് ആദരിക്കേണ്ടത്. ഇപ്പൊ 3 തരത്തിലുള്ള ഭക്തന്മാരെ പറയാണ്. ഒന്ന്, ആരുടെ വാക്കിലാണോ അല്ലെങ്കിൽ ആരുടെ ഭാഷണത്തിലാണോ കൃഷ്ണ എന്ന നാമമുള്ളത്, ആ നാമം പറയുന്ന ഭക്തനെ നമ്മൾ എങ്ങനെ വേണം ആദരിക്കാനായിട്ട്? മനസ്സുകൊണ്ട് ആദരിച്ചാൽ മതി, മനസ്സുകൊണ്ട് ആദരിക്കണം. ഇനി രണ്ടാമത്തെ തരത്തിലുള്ള ഭക്തന്മാരെന്ന് പറഞ്ഞാല് ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച് ഭഗവാന്റെ നാമം ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തനെ പ്രണാമം ചെയ്തുകൊണ്ട് ആദരിക്കണം. രണ്ടാമത്തെ ഭക്തനെ സ്വീകരിച്ച് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നവരെ പ്രണാമം ചെയ്തുകൊണ്ടാണ് ആദരിക്കേണ്ടത്. ഈ മൂന്നാമത്തെ തരത്തിലുള്ള ഭക്തന്മാര്, അതായത് ഉത്തമ ഭക്തന്മാര്, അവരെങ്ങനെയാണ്? ഭഗവാനെ സേവനം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അവർക്ക് വേറെ ഒന്നും ചിന്തയില്ല. ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന, ഒരിക്കലും മറ്റുള്ളവരുടെ നിന്ദിക്കാത്ത, മറ്റുള്ളവരുടെ തെറ്റുകളൊന്നും ഇല്ല നിന്ദിക്കാത്ത ഭഗവത് സേവനം മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന അത്തരത്തിലുള്ള ഭക്തന്മാരെ, ഭഗവാന് സേവനം ചെയ്ത് മറ്റുള്ളവരെ ആരെയും നിന്ദിക്കാത്ത ഹൃദയത്തോട് കൂടിയനായിട്ടുള്ള ഭക്തന് സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം. ആ ഭക്തനെ നമ്മൾ എന്ത് വേണം? ശ്രദ്ധാപൂർവം സേവനം ചെയ്തുകൊണ്ടാണ് ആ ഭക്തനെ ആദരിക്കേണ്ടത്. അപ്പൊ 3 തരത്തിലുള്ള ഭക്തന്മാര്. ഒന്നാമത്തത് ഭഗവാൻ കൃഷ്ണന്റെ പുണ്യനാമം കീർത്തനം ചെയ്യുന്ന ഭക്തനെ മനസ്സുകൊണ്ട് ബഹുമാനിക്കണം. ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച് ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തനെ വിനയപൂർവ്വം പ്രണമിച്ച് വന്ദിച്ചാദരിക്കണം. മനസ്സിനെ മറ്റൊന്നിലേക്കും വ്യതിചലിപ്പിക്കാതെ
ഭക്തിമാർഗത്തിൽ മുന്നേറിയവനും മറ്റുള്ളവരെ നിന്ദിക്കുക മുതലായ പ്രവണതകൾ തീരെ ഇല്ലാത്ത ഹൃദയത്തോട് കൂടിയവനുമായ ശുദ്ധ ഭക്തനെ ശ്രദ്ധാപൂർവം സേവിക്കുകയും അവരുമായി കൂടിക്കഴിയുകയും വേണം. അപ്പൊ അങ്ങനെയുള്ള ഭക്തനെ നമ്മൾ എന്തിനാ സേവനം ചെയ്തുകൊണ്ടാണ് ആദരിക്കേണ്ടത്. അപ്പൊ ഈ 3 പേർക്കും ഓരോ പേരുകളുണ്ട്. ഒന്നാമത്തെ തരത്തിലുള്ള ഭക്തന്മാര് ഭഗവാന്റെ നാമം, കൃഷ്ണ എന്ന നാമം ഉച്ചരിച്ച ആ ഭക്തന്മാര് പുതിയ ഭക്തന്മാരാണ്, പുതിയതായിട്ട് അങ്ങനെയുള്ളവരെ പറയുന്നതാണ് കനിഷ്ഠ ഭക്തരെന്ന്. അവര് നമ്മൾ പറയുന്ന പേരാണ് കനിഷ്ഠ ഭക്തർ. അവരെ നമ്മൾ എന്ത് പറയും? കനിഷ്ഠ ഭക്തർ എന്ന് പറയും. രണ്ടാമത്തെ കാറ്റഗറിയിലുള്ളത് മധ്യമ ഭക്തർ എന്ന് പറയും. ദീക്ഷ സ്വീകരിച്ച് നമ്മൾ ഭജിക്കുന്ന പ്രണാമം ചെയ്യുന്ന ഭക്തന്മാര് മധ്യമ ഭക്തർ എന്ന് പറയും. മൂന്നാമത്തെ ഭഗവാന്റെ സേവനം മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന ഭക്തന്മാരാണ് ഉത്തമ ഭക്തർ. അപ്പൊ 3 തരത്തിൽ ഭക്തന്മാരെ തിരിക്കാം. ഒന്ന് കനിഷ്ഠ ഭക്തൻ, മധ്യമ ഭക്തൻ, ഉത്തമ ഭക്തൻ. അപ്പൊ കനിഷ്ഠ ഭക്തനെ നമ്മള് മനസ്സുകൊണ്ട് ആദരിക്കണം, മധ്യമ ഭക്തനെ നമ്മള് പ്രണാമം ചെയ്തുകൊണ്ട് ആദരിക്കണം, ഉത്തമ ഭക്തനെ നമ്മള് സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം. മനസ്സിലായോ? ഹരേ കൃഷ്ണ. മനസ്സിലായി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്നത് കനിഷ്ഠാധികാരി. അപ്പൊ ഒന്നാമത്തത് കനിഷ്ഠ ഭക്തനെയാണ് കനിഷ്ഠാധികാരി എന്ന് പറയുന്നത്. ഗുരുവിൽ നിന്ന് ഹരിനാമം ഉച്ചരിക്കുന്നതിൽ പ്രാരംഭ ഉപദേശം നേടി കൃഷ്ണനാമം കീർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഭക്തി മാർഗത്തിൽ വരുന്ന നവാഗതനാണ് ആര്? കനിഷ്ഠാധികാരി. നവാഗതൻ, പുതിയ ഭക്തൻ, പുതിയതായിട്ട് വരുന്ന ഭക്തന്മാരെ നമുക്ക് എന്ത് പറയാം? കനിഷ്ഠ ഭക്തന്മാരെന്ന് പറയാം, അല്ലെ കനിഷ്ഠ അധികാരി എന്ന് പറയാം. അവനെ ഒരു കനിഷ്ഠ വൈഷ്ണവൻ എന്ന് കരുതി മനസ്സിൽ അവനോട് ആദരവ് പുലർത്തണം. അപ്പൊ അവനോട് നമ്മൾ എന്ത് ചെയ്താൽ മതി? മനസ്സിൽ അവനോട് ആദരവ് കാണിച്ചാൽ മതി. അപ്പൊ കനിഷ്ഠാധികാരി അല്ലെങ്കിൽ കനിഷ്ഠ ഭക്തൻ എന്നാണ് പറയുന്നത്. അപ്പൊ അവരെന്താണ്? അവരിപ്പോ നമ്മൾ പറയുമ്പോൾ അവർ നാമം ജപിക്കാൻ തുടങ്ങും. അപ്പൊ ആ നാമം പറഞ്ഞു കൊടുക്കുന്നത് കൊണ്ട് അവരാരാണ്? ഗുരുവാണ്. ആ ഗുരുവിൽ നിന്ന്, ആ വ്യക്തിയിൽ നിന്ന് ആ നാമം ജപിക്കുന്നതിനെ കുറിച്ച് മനസ്സിലാക്കി ഭഗവാന്റെ നാമം ജപിക്കാൻ തുടങ്ങുന്ന ആ പുതുഭക്തന്മാരെ കനിഷ്ഠാധികാരി അല്ലെങ്കിൽ കനിഷ്ഠ വൈഷ്ണവരെന്ന് മനസ്സിൽ വിചാരിച്ച് അവർക്ക് വേണ്ടിയിട്ട് മനസ്സുകൊണ്ട് ആദരിക്കണം അവരെ. ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 2-ാം അധ്യായം 47-ാം ശ്ലോകത്തിൽ പറയുന്നത് അർച്ചയാമേവ ഹരയേ പൂജാം യാ ശ്രദ്ധയേ ഹതേ ഭക്തേഷു ചാനേഷു സാ ഭക്ത പ്രാകൃത സ്മൃതഃ. ശ്രദ്ധയോടുകൂടി ഭഗവത് വിഗ്രഹത്തെ ക്ഷേത്രത്തിൽ ചെന്ന് ആരാധിക്കുന്നവനും എന്നാൽ ഭഗവത് ഭക്തന്മാരോടോ സാമാന്യ ജനങ്ങളോടോ വേണ്ട വിധം പെരുമാറാൻ അറിയാത്തവനുമായ ഒരാൾ പ്രാകൃത ഭക്തനാണ്. കനിഷ്ഠാധികാരി എന്ന് പറഞ്ഞാൽ ആരാണെന്നാ പറയണത്? അവരുടെ ധാരണ അമ്പലത്തിൽ മാത്രമേ ഭഗവാനുള്ളൂ. അപ്പോ ഭഗവാനെ കാണണമെങ്കിൽ എവിടെ പോകണം? അമ്പലത്തിൽ പോകണം. അപ്പൊ അതാണ് അവർ ചിന്തിക്കുന്നത്. കനിഷ്ഠ ഭക്തന്മാര് ചിന്തിക്കുന്നത് ഭഗവാനെ കാണണമെങ്കിൽ അമ്പലത്തിൽ പോകണം. അപ്പൊ ക്ഷേത്രത്തിൽ ചെന്ന് ഭഗവാനെ ആരാധിക്കാം. പിന്നെ ഭഗവാന്റെ ഭക്തന്മാരോട്, സാധാരണ ജനങ്ങളോട്, ഭക്തന്മാരോട് വേണ്ട വിധത്തിലുള്ള പെരുമാറ്റം അവർക്കറിയില്ല. എങ്ങനെയാണ് ഭക്തന്മാരോട് പെരുമാറേണ്ടതെന്നൊന്നും അവർക്കറിയില്ല. കാരണം ഭക്തിയിലെ പുതിയവരാണ്. അപ്പൊ ആരോട് എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, പെരുമാറേണ്ടത്, ഭക്തന്മാരോട് എങ്ങനെയാണെന്നുള്ള അവർക്ക് അറിയാൻ സാധിക്കില്ല. അത്തരത്തിലുള്ള ഭക്തന്മാരാണ് ആര്? കനിഷ്ഠ ഭക്തന്മാരെന്ന് പറയുന്നത്. കനിഷ്ഠ ഭക്തന്മാർ പുതിയ ഭക്തന്മാരാണ്. അപ്പൊ അവർക്ക് ആരറിയാൻ പറ്റില്ല? മധ്യമ ഭക്തൻ ആരാണ്, ഉത്തമ ഭക്തൻ ആരാണെന്നൊന്നും അവർക്ക് മനസ്സിലാവില്ല. അപ്പൊ ഓരോരുത്തരോടും എങ്ങനെ പെരുമാറണമെന്നും അവർക്ക് അറിയുണ്ടാവില്ല. അങ്ങനെയുള്ളവരെ നമുക്ക് എന്ത് പറയാം? കനിഷ്ഠ ഭക്തൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ഇനി അടുത്തത് മധ്യമ ഭക്തൻ. മധ്യമ ഭക്തൻ എന്ന് പറഞ്ഞാല് ശരിയായ ആചാര്യനിൽ നിന്ന് ഭക്തി മാർഗത്തിൽ ഉപദേശ ദീക്ഷ നേടി ഭഗവാനെ ഭക്തിപൂർവ്വം സേവിക്കുന്നതിൽ നിരന്തരം വ്യാപരിക്കുന്നവനാണ് ആര്? മധ്യമ ഭക്തൻ. അപ്പൊ മധ്യമ ഭക്തൻ എന്ന് പറഞ്ഞാല് ആചാര്യനിൽ നിന്ന് ഭക്തി മാർഗത്തിൽ ഉപദേശ ദീക്ഷ നേടി ഭഗവാനെ ഭക്തിപൂർവ്വം സേവിക്കുന്നതിൽ നിരന്തരം വ്യാപരിക്കുന്നവനാണ് മധ്യമാധികാരി. മധ്യമാധികാരി ഭക്തി മാർഗത്തിൽ ഇടനിലയിൽ നിൽക്കുന്നു. അപ്പൊ ഇടനിലയിൽ നിൽക്കുന്നതാണ് ഒരു ആചാര്യനിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ചവനായിരിക്കും, നിരന്തരം ഭഗവാന്റെ നാമം ഭജിക്കുന്നവനായിരിക്കും ആര്? മധ്യമാധികാരി. ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 2-ാം അധ്യായം 46-ാം ശ്ലോകത്തിൽ പറയുന്നു, ഈശ്വരേ തദധീനേഷു ബാലിശേഷു ദിശൽസു ച പ്രേമ മൈത്രി കൃപോപേക്ഷ യാ കരോതി സ മധ്യമഃ. പരമപുരുഷോത്തമനായ ഭഗവാനെ പരമപ്രേമഭാജനമായി കരുതി ആരാധിക്കുകയും ഭഗവത് ഭക്തന്മാരിൽ മൈത്രിയോടും അജ്ഞാനികളിൽ കൃപയോടും അസൂയാലുക്കളിൽ ഉപേക്ഷാബുദ്ധിയോടും പെരുമാറുകയും ചെയ്യുന്ന ഭക്തനാണ് മധ്യമാധികാരി. അപ്പൊ മധ്യമാധികാരിക്ക് ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്ന നിർവചനം എന്താണ്? ഭഗവാനെ പരമപ്രേമഭാജനമായി കരുതി ആരാധിക്കുന്നു. ഭഗവാനാണ്
സർവവും എന്ന് മനസ്സിലാക്കി ഭഗവാൻ ആരാധിക്കുന്നു. ഭക്തന്മാരോട് മൈത്രി ഭാവത്തിലായിരിക്കും. ഭക്തന്മാരോട് വളരെയധികം മൈത്രി ഭാവത്തിലായിരിക്കും. അജ്ഞാനികളിന് കൃപയോടായിരിക്കും. ഭഗവാനെ കുറിച്ച് അറിയാത്തവരോട് കൃപയായിരിക്കും. അസൂയാലുക്കളാണെങ്കിലോ അവര് മൈൻഡ് ചെയ്യില്ല, ഉപേക്ഷാ ബുദ്ധിയായിരിക്കും. അസൂയാലുക്കളോട് ഉപേക്ഷാ ബുദ്ധിയോടെ പെരുമാറുന്നതാണ് ആര്? മധ്യമാധികാരി. അപ്പൊ ഈ മധ്യമാധികാരിക്ക് ഭക്തന്മാരെ തിരിച്ചറിയാനായിട്ട് സാധിക്കും. ആരൊക്കെയാണ് ഭഗവത് ഭക്തന്മാരാരാണ്, അസൂയാലുക്കൾ ആരാണ്, അജ്ഞാനികൾ ആരാണെന്നൊക്കെ മനസ്സിലാക്കാൻ ആർക്ക് സാധിക്കും? ഈ മധ്യമാധികാരിക്ക് സാധിക്കും. അപ്പൊ ഓരോരുത്തരോടും അതനുസരിച്ച് പെരുമാറാൻ സാധിക്കുന്നവനാണ് ആര്? മധ്യമാധികാരി എന്ന് പറയുന്നത്. ശാസ്ത്രജ്ഞാനം ദൃഢമായി ഉറച്ചിട്ടില്ലെങ്കിലും ഹരേ കൃഷ്ണ മഹാമന്ത്ര കീർത്തനത്തിൽ ഉറച്ച വിശ്വാസം കൈവളർത്തി നിശ്ചിത ഭക്തിയുടെ സേവനങ്ങൾ വീഴ്ച കൂടാതെ നടത്തുന്ന ഒരാൾ മധ്യമാധികാരിയെ പരിഗണിക്കേണ്ടതാണ്. അപ്പോ മധ്യമാധികാരി എപ്പോഴും എങ്ങനെയാണ്? ശാസ്ത്രത്തെ കുറിച്ച് ഭയങ്കര അറിവൊന്നും ആർക്കുണ്ടാവണമെന്നില്ല, ഈ മധ്യമാധികാരിക്ക് ഉണ്ടാവണമെന്നില്ല. പക്ഷെ മഹാമന്ത്രത്തിൽ വിശ്വാസം ഉണ്ടാവും, ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവും. അങ്ങനെ നിശ്ചിത രീതിയിൽ ഭക്തിയുടെ സേവനങ്ങൾ വീഴ്ച കൂടാതെ ചെയ്തു പോകുന്നത് ആരാണ്? മധ്യമാധികാരിയായിരിക്കും. അപ്പൊ മധ്യമാധികാരി എന്ന് പറഞ്ഞാല് ഭഗവാനെ ആരാധിച്ചുകൊണ്ടേയിരിക്കുന്നു, ഭക്തന്മാരോട് മൈത്രിഭാവത്തോടും അജ്ഞാനികളിൽ കൃപയോടും അസൂയാലുക്കളിൽ ഉപേക്ഷാ ബുദ്ധിയോടും കൂടി പെരുമാറുന്നവനാണ് മധ്യമാധികാരി. ശാസ്ത്രങ്ങളെ കുറിച്ച് വലിയ അറിവൊന്നും ഉണ്ടാവില്ല, പക്ഷെ എന്താണ്? ഭക്തിയുടെ സേവനങ്ങൾ വീഴ്ച കൂടാതെ നടത്തുന്നവനാണ് ആര്? മധ്യമാധികാരിയായിട്ട് പറയുന്നത്. ഈ ഉത്തമാധികാരി, മൂന്നാമത്തേതാണ് ആര്? ഉത്തമാധികാരി. ഭഗവത് ഭക്തിയിൽ ബഹുദൂരം പുരോഗമിച്ച സമുന്നതനായ ഒരു ഭാഗവതനാണ് ഉത്തമാധികാരി. മറ്റുള്ളവരെ കുറിച്ച് ദൂഷണം പറയുന്നതിലൊന്നും ഉത്തമാധികാരിക്ക് യാതൊരു താല്പര്യവും കാണുകയില്ല. അയാളുടെ ഹൃദയം തികച്ചും നിഷ്കളങ്കമാണ്. അവൻ ദോഷസ്പർശമില്ലാത്ത കൃഷ്ണാവബോധത്തിന്റെ സ്ഥിതിയിലേക്ക് എത്തിയവനാണ്. അപ്പൊ ഉത്തമാധികാരി എന്ന് പറയുന്നത് ബഹുദൂരം, അതായത് ഭക്തിയിൽ വളരെ മുന്നേറിയ വ്യക്തിയാണ് ആര്? ഉത്തമാധികാരി. അപ്പൊ മറ്റുള്ളവരെ കുറിച്ച് ദൂഷണം പറയാനൊന്നും ആർക്ക് താല്പര്യം ഉണ്ടാവില്ല? ഒരു ഉത്തമാധികാരിക്ക് താല്പര്യം ഉണ്ടാവില്ല. അതായത് മറ്റുള്ളവരുടെ ദോഷങ്ങളൊന്നും ആര് കാണില്ല? ഉത്തമാധികാരി കാണില്ല. കാരണം എല്ലാവരെയും ഭക്തന്മാരാക്കാന്ന് മാത്രമാണ് ആരുടെ ലക്ഷ്യം? ഒരു ഉത്തമാധികാരിയുടെ ലക്ഷ്യം. അപ്പൊ അതിനു വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്, ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുന്നു, ഭഗവാന് വേണ്ടി മാത്രം സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഉത്തമാധികാരി. അദ്ദേഹത്തിന്റെ ഹൃദയം തികച്ചും നിഷ്കളങ്കമായിരിക്കും, ദോഷങ്ങൾ ഒന്നും ഉണ്ടാവില്ല. കൃഷ്ണാവബോധത്തിന്റെ സ്ഥിതിയിലേക്ക് എത്തിയവനാണ് ആര്? ദോഷഫലങ്ങളില്ലാത്ത, അതായത് കൃഷ്ണാവബോധത്തിൽ ഏറ്റവും ഉയർന്ന വ്യക്തിയാണ് ആര്? ഉത്തമാധികാരി എന്ന് പറയുന്നത്. എപ്പോഴും ഭഗവാനെ സ്മരിച്ചും ഭഗവാന്റെ നാമരൂപഗുണ ലീലകളെല്ലാം കീർത്തിച്ചും സ്മരിച്ചും ഭഗവാന്റെ പുണ്യനാമം പ്രചരിപ്പിക്കുന്നതിനുള്ള ഉപായങ്ങൾ ആസൂത്രണം ചെയ്തും കഴിയുന്ന ലോകത്തിൽ കൃഷ്ണാവബോധ പ്രസ്ഥാനം വ്യാപിപ്പിക്കുക മാത്രമാണ് തന്റെ കർത്തവ്യം എന്ന് മനസ്സിലാക്കി അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവനായിരിക്കും ആര്? ഉത്തമാധികാരിയായിട്ടുള്ള വ്യക്തി. അതായത് ലക്ഷ്യം ഒന്ന് മാത്രം, ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുക. അത് മാത്രമാണ് ഉത്തമാധികാരിയുടെ കർത്തവ്യമായിട്ട് എടുക്കുന്നത്. ശ്രീല രൂപഗോസ്വാമിയുടെ ദൃഷ്ടിയിൽ അത്തരം മഹാഭാഗവതനുമായി അഥവാ പൂർണ്ണ വൈഷ്ണവനുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുന്നതും അയാളെ സേവിക്കുന്നതും ഏറ്റവും അഭികാമ്യമാണ്. അപ്പോ ശ്രീല രൂപഗോസ്വാമി പറയുന്നത് എന്താണ്? ഇത്തരത്തിലുള്ള ഉത്തമ ഭക്തന്മാരെ നമുക്ക് അവരുടെ കൂടെ കഴിയാനായിട്ട് സാധിക്കുന്നത്, പിന്നെ അവരെ സേവിക്കാൻ സാധിക്കുന്നതൊക്കെ എന്താണ്? വളരെ ഭാഗ്യമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് രൂപഗോസ്വാമി പറയുന്നത്. ഉത്തമ അധികാരിയായ വൈഷ്ണവനെ ആചാര്യനായി സ്വീകരിക്കണം. തന്റെ കയ്യിലുള്ളതെല്ലാം അദ്ദേഹത്തിന് സമർപ്പിക്കണം. തന്റേതായി എന്തുണ്ടോ അതെല്ലാം ആചാര്യന് സമർപ്പിക്കേണ്ടതുണ്ടെന്ന് അനുശാസിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഒരു ഉത്തമ അധികാരിയായിട്ടുള്ള വൈഷ്ണവൻ എന്ന് പറഞ്ഞാല് ആചാര്യന്റെ തലത്തിലേക്ക് ഉയരുന്ന വ്യക്തിയാണ് ആര്? ഉത്തമാധികാരി എന്ന് പറയുന്നത്. ആചാര്യനായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് ആര്? ഉത്തമാധികാരി. അപ്പൊ ആചാര്യന്മാരെല്ലാവരും ആരായിരിക്കും? ഉത്തമാധികാരി ആയിരിക്കും. തന്റെ കയ്യിലുള്ളതെല്ലാം ആ ഉത്തമാധികാരിക്ക് സമർപ്പിക്കണം. എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ആചാര്യന് സമർപ്പിക്കേണ്ടതാണെന്നാണ് അനുശാസിക്കപ്പെട്ടിട്ടുള്ളത്. അധപതിച്ച് കിടക്കുന്ന അനേകം ആളുകളെ സമുദ്ധരിച്ച് വൈഷ്ണവത്വത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള കഴിവുള്ള വൈഷ്ണവനെ ഉത്തമാധികാരിയായി പരിഗണിക്കാമെന്ന് ഭക്തി വിനോദ ഠാക്കൂർ പ്രായോഗിക സൂചന നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പൊ ഒരു അധപതിച്ച് കിടക്കുന്ന ജനങ്ങളെ ആരാണോ വൈഷ്ണവത്വത്തിലേക്ക് കൊണ്ടുവരുന്നത് ആ വ്യക്തിയെ നമ്മൾ എന്ത് പറയണം? ഉത്തമാധികാരിയാണെന്ന് പറയണം. ഭക്തി വിനോദ ഠാക്കൂർ പറയുന്നപ്പോ നമ്മൾ അധപതിച്ചിരിക്കുന്ന ആരെയായാലും ആ ഭഗവത് സേവനത്തിലേക്ക് കൊണ്ടുവരുന്നവനാണ് ആര്? അങ്ങനെ കഴിവുള്ള വ്യക്തിയാണ് ഉത്തമാധികാരി എന്ന് പറയുന്നത്. 3 തരത്തിലുള്ള പറഞ്ഞു ഭക്തന്മാരെ കുറിച്ചൊന്ന് കനിഷ്ഠ ഭക്തന്മാർ അല്ലെ കനിഷ്ഠാധികാരി, രണ്ടാമത്തത് മധ്യമ ഭക്തൻ അല്ലെങ്കിൽ മധ്യമാധികാരി, മൂന്നാമത്തത് ഉത്തമ ഭക്തൻ ഉത്തമാധികാരി. മനസ്സിലായോ എല്ലാവർക്കും? മനസ്സിലായി.
എടുത്തില്ല. ഈശ്വരന്റെ നാമവും ഈശ്വരനും വ്യത്യസ്തമല്ലെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്കറിയണം ഭഗവാന്റെ നാമം ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. പുണ്യനാമങ്ങൾ ജപിക്കുന്നത് എത്രയോ ഉത്കൃഷ്ടമാണ് ഭഗവാന്റെ. വൈകല്യം കൂടാതെ 10 തരം നാമാപരാധങ്ങൾ ഉള്ളതിൽ ഒന്നുപോലും കൂടാതെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഒരാൾ ശ്രദ്ധയോടെ ജപിക്കുന്ന പക്ഷം അയാൾ അനുക്രമം ഉയർന്നുയർന്ന് ഈശ്വരന്റെ നാമത്തിനും ഈശ്വരനും തമ്മിൽ വ്യത്യാസവുമില്ലെന്ന് അറിയുന്ന നിലയിലേക്ക് എത്തിച്ചേർന്നു. അപ്പോൾ ഇവിടെ ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. ഭഗവാന്റെ നാമം ജപിക്കുന്നതും ഭഗവാൻ നാമം ജപിക്കുന്നത് ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. ഭഗവാനും ഭഗവാന്റെ നാമവും രണ്ടും ഒന്ന് തന്നെയാണ്. അത് ജപിക്കുന്നത് ശ്രദ്ധാപൂർവം ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ അനുക്രമം ഉയർന്നുയർന്ന് ഈശ്വരനും നാമവും തമ്മിൽ വ്യത്യാസമില്ലെന്ന് അറിയുന്ന ഒരു ലെവലിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാന്റെ പുണ്യനാമങ്ങൾ ജപിക്കുന്നത് ഉത്കർഷദായകമാണ്. ആ വൈകല്യം കൂടാതെ 10 തരം നാമാപരാധങ്ങൾ നമുക്ക് പിന്നെ പഠിക്കാനുള്ളതാണിത്. അതിലൊന്നുപോലും കൂടാതെ ഭഗവാന്റെ നാമം ജപിക്കാൻ സാധിക്കുന്ന പക്ഷം അനുക്രമം ഉയർന്നുയർന്ന് ഭഗവാനും ഭഗവാന്റെ നാമത്തിനും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ലെന്നുള്ള നിലയിലേക്ക് എത്തിച്ചേരും എന്നാണ് ഭഗവാന്റെ നാമത്തിനും യാതൊരു വ്യത്യാസവുമില്ല. കൃഷ്ണാവതാരത്തിൽ പുരോഗമിക്കാൻ ആരാണ് ശരിയായ സ്ഥാനാർത്ഥി? അപരാധങ്ങൾ ശ്രദ്ധാപൂർവം ഒഴിവാക്കി ഈശ്വരന്റെ പുണ്യനാമങ്ങൾ ജപിക്കാതെ ആർക്കും കൃഷ്ണാവതാരത്തിൽ മുന്നേറാൻ അർഹതയുള്ള ഒരു സ്ഥാനാർത്ഥിയാകാൻ സാധ്യമല്ല. അപ്പൊ അപരാധങ്ങളെല്ലാം ഒഴിവാക്കി നാമം ജപിക്കുമ്പോൾ മാത്രമേ ഒരാൾക്ക് എന്ത് സാധിക്കുള്ളൂ? കൃഷ്ണാവതാരത്തിൽ മുന്നേറാനുള്ള അർഹത കിട്ടുന്നുള്ളൂ. അല്ലാത്തവർക്ക് ഭഗവാന്റെ പുണ്യനാമങ്ങൾ ജപിക്കാതെ ഒരാൾക്കും കൃഷ്ണാവതാരത്തിൽ മുന്നേറാനുള്ള അർഹത ഉള്ള ഒരു സ്ഥാനാർത്ഥിയാകാൻ സാധ്യമല്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ നാമം ജപിക്കുമ്പോൾ നമുക്ക് എന്ത് വേണം? ആ അപരാധങ്ങളെല്ലാം ഒഴിവാക്കിയിട്ട് നാമം ജപിച്ചാലേ കൃഷ്ണാവതാരത്തിൽ മുന്നേറാനായിട്ടുള്ള അർഹത നമുക്ക് കിട്ടുന്നുള്ളൂ എന്നാണ് ഇവിടെ ഭാവാർത്ഥത്തിൽ പറയുന്നത്. കനിഷ്ഠ ഭക്തനിൽ നിന്ന് ഉത്തമ ഘട്ടത്തിലേക്ക് എങ്ങനെ വളരാം? അപ്പൊ എല്ലാവരും തുടക്കത്തിൽ ആര് തന്നെയായിരിക്കും? എല്ലാവരും ആരായിരിക്കും തുടക്കത്തില്? കനിഷ്ഠ ഭക്തനായിരിക്കും അല്ലെ. കനിഷ്ഠ ഭക്തിയിൽ നിന്നാണ് മധ്യമ ഭക്തനാകുന്നതും ഉത്തമ ഭക്തനാകുന്നത്. അപ്പൊ എല്ലാവരും തുടക്കത്തില് കനിഷ്ഠ ഭക്തന്മാര് തന്നെയായിരിക്കും. അതിനുശേഷം പിന്നെ നാമം ജപിച്ച് വളർന്ന് നമുക്ക് മധ്യമ ഭക്തനാകാം, പിന്നെ ഉത്തമ ഭക്തനാകാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാവരുടെയും ഭക്തി ജീവിതം ആരംഭിക്കുന്നത് കനിഷ്ഠ ഭക്തിയിലാണ്, കനിഷ്ഠാവസ്ഥയിലാണ് എല്ലാവരും ആരംഭിക്കുന്നത്. എന്നാൽ ഹരിനാമം നിശ്ചിത സംഖ്യ ആവർത്തിച്ച് ജപിച്ച് ക്രമത്തിൽ അവൻ ആരായാൻ സാധിക്കും? ഉത്തമ ഭക്തനാകാനായിട്ട് സാധിക്കും. അപ്പൊ ഒരു നിശ്ചിത സംഖ്യ എത്ര നാമം ജപിക്കണം എന്നാ പറയുന്നത്? 16 റൗണ്ട് അല്ലെ. 108 × 16. അത് നാമം ജപിച്ച് അത് ശരിയായി രീതിയിൽ ആവർത്തിച്ച് ശരിക്കും ജപിച്ചു കഴിഞ്ഞാൽ ക്രമത്തിൽ അവനും എന്ത് സാധിക്കും? ഒരു ഉത്തമാധികാരിയാകാനായിട്ട് സാധിക്കും. വലിയ പ്രവാചകന്മാരായി പരിഗണിക്കപ്പെട്ടിട്ടുള്ള നമ്മുടെ ചില സമകാലീന സുഹൃത്തുക്കൾ ഭഗവൻ നാമ കീർത്തനത്തിൽ വീഴ്ച വരുത്തിയത് മൂലം ജീവിതത്തിന്റെ ഭൗതിക വശത്തേക്ക് ക്രമത്തിൽ അധപതിച്ചതായി നാം കണ്ടിരിക്കുന്നു. അപ്പൊ പറയാണ്, ഇപ്പൊ കുറെ നാളിപ്പോ നാമം ജപിക്കുന്നുണ്ടോ? 16 റൗണ്ട് നാമം ജപിച്ച് അതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഭഗവാന്റെ നാമജപത്തിൽ വീഴ്ച വരുത്തി കഴിഞ്ഞാല് അപ്പൊ ജീവിതത്തിൽ വീണ്ടും നമ്മൾ എവിടേക്ക് തന്നെ തിരിച്ചു വരും? ഭൗതികമായ വശത്തേക്ക് ക്രമത്തിൽ അധപതിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മളിത് ചെയ്തില്ലെങ്കിൽ നമുക്ക് വീണ്ടും എന്തിലേക്ക് തന്നെ വരും? നമ്മൾ താഴ്ന്നു പോകാനായിട്ട്, അധപതിച്ച് പോകാനായിട്ടും സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ഇനി പറയുന്നത് ദീക്ഷയെ കുറിച്ചാണ് പറയുന്നത്. അതായത് ആത്മീയ ജീവിതത്തിന്റെ ആരംഭമാണ് എന്ത്? ദീക്ഷ എന്ന് പറയുന്നത്. ആത്മീയ ജീവിതത്തിന്റെ ആരംഭത്തിനെയാണത് പറയുന്നത്. ചൈതന്യ ചരിതാമൃതം അന്ത്യലീലയിൽ പറയുന്നതാണ്. അന്ത്യലീല 4:192 പറയുന്നതാണ്. ദീക്ഷ കാലേ ഭക്തേ കരേ ഭക്ത കരേ ആത്മസമർപ്പണ ചേകാലെ കൃഷ്ണതാരേ കരേ ആത്മാ സമ. അതായത് ദീക്ഷാകാലത്തിൽ ഭക്തൻ പൂർണ്ണമായി കൃഷ്ണനിൽ ആത്മസമർപ്പണം ചെയ്യുന്ന പക്ഷം കൃഷ്ണൻ അവനെ തനിക്കൊപ്പം പരിഗണിക്കുന്നതാണ്. അപ്പൊ ദീക്ഷാകാലത്തിൽ നമ്മൾ എന്ത് വേണം? ഭഗവാന് പൂർണ്ണമായിട്ട് സമർപ്പണം ചെയ്യാം. ഭഗവാന് പൂർണ്ണമായിട്ട് സമർപ്പണം ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഭഗവാൻ അവനെ തനിക്കൊപ്പം പരിഗണിക്കുന്നതാണ് എന്നാണ് പറയുന്നത്. ഇപ്പൊ ദീക്ഷ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇനീസിയേഷൻ എന്നാണ് പറയാ, ആ തുടക്കം. അപ്പൊ നമ്മള് ആ ഭക്തിയിൽ മുന്നേറാനുള്ള തുടക്കമാണ് എന്തുകൊണ്ട് കിട്ടുന്നത്? ദീക്ഷ കൊണ്ട് സാധിക്കുന്നത്. അതിനുള്ള ഒരു തയ്യാറെടുപ്പാണ് നമ്മൾ അതിനു മുന്നേ ജപിക്കുന്ന നാമജപവും ഈ ഭാഗവത ശ്രവണവും അതുപോലെ തന്നെ സത്സംഗങ്ങള്, പിന്നെ മംഗളാരതി, ഇതൊക്കെ നമ്മൾ അതിലേക്ക് വേണ്ട തയ്യാറെടുപ്പുകളാണ്. ദീക്ഷ എന്ന് പറഞ്ഞാല്
എപ്പോഴാണോ ഭഗവാനുമായിട്ട് ആ ബന്ധപ്പെടാനായിട്ട് സാധിക്കുന്നത്, ആ കണക്ട് ചെയ്യുന്ന ഇതാണ് നമുക്ക് പറയാം ദീക്ഷ എന്ന് പറയാം. അപ്പൊ എപ്പോഴാണോ ഒരു ഗുരുവിലൂടെ നമുക്ക് ആ മാധ്യമം ഗുരുവാണ്, ഗുരുവിലൂടെ നമുക്ക് ഭഗവാനിലേക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നത്, അപ്പൊ മുതലാണ് ഭഗവാനും ഒരു ആചാര്യനിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കുന്ന സമയം മുതലാണ് ഭഗവാനും ആ വ്യക്തിയും തമ്മിലുള്ള ആത്മീയമായ ബന്ധം തുടങ്ങുന്നത്. എപ്പോഴാണോ ഒരു ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കുന്നത്, ആ സമയം മുതലാണ് ഭഗവാനുമായിട്ടുള്ള ഒരു ബന്ധം സ്ഥാപിക്കപ്പെടുന്നത്, ഭഗവാനും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം സ്ഥാപിക്കപ്പെടുന്നത്. അതിനെയാണ് നമ്മൾ ദീക്ഷ എന്ന് പറയുന്നത്. അപ്പൊ അതുവരെ നമുക്ക് എന്തില്ല, ഭഗവാനുമായിട്ടുള്ള ഒരു ബന്ധം നമുക്ക് കിട്ടുന്നില്ല. എപ്പോഴാണോ നമ്മൾ അത് ചെയ്യാൻ തുടങ്ങുന്നത്, അത് മുതലാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഒരു ആചാര്യനിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കുവാൻ തയ്യാറായാൽ അയാൾ തപസ്, ബ്രഹ്മചര്യം, ശരീരത്തിന്റെയും മനസ്സിന്റെയും നിയന്ത്രണം എന്നിവ പരിശീലിക്കുവാൻ തയ്യാറായിരിക്കണം. ഒരു ദീക്ഷ സ്വീകരിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ആ പറയുന്ന രീതിയിലുള്ള നിയന്ത്രണങ്ങൾ, മനസ്സിന്റെ ശരീരത്തിന്റെ നിയന്ത്രണങ്ങളെല്ലാം പരിശീലിക്കാനായിട്ട് ഒരു വ്യക്തി തയ്യാറായിരിക്കണം. ആചാര്യന്റെ ഉപദേശങ്ങൾ അനുസരിക്കുവാൻ തയ്യാറാകാതെ കേവലം ഒരു ആചാര്യനായി വരിച്ചിട്ട് കാര്യമില്ല. ആത്മീയ ജീവിതമാണ് തന്റേതെന്ന് പ്രദർശിപ്പിക്കുന്നതിനായി ആരും ആചാര്യനെ സ്വീകരിക്കരുത്. അവൻ യഥാർത്ഥ ജിജ്ഞാസു ആയിരിക്കണം. അപ്പൊ ഇവിടെ പറയുന്നത്, നമ്മൾ ഒരു ആചാര്യന്റെ ഉപദേശങ്ങൾ അനുസരിക്കാൻ നമ്മൾ തയ്യാറാകണം. അല്ലാതെ നമ്മളൊരു ആചാര്യനെ സ്വീകരിച്ചു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, പ്രദർശിപ്പിക്കാൻ വേണ്ടി മാത്രം നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഒരു ആചാര്യനെ സ്വീകരിക്കാൻ പാടില്ല. അത് ആത്മീയ ജീവിതത്തിന് ആഗ്രഹമുള്ളവർ മാത്രം എന്ത് ചെയ്യാൻ പാടുള്ളൂ, അത് സ്വീകരിക്കാനായിട്ടും ചെയ്യാനായിട്ടും പാടുള്ളൂ. അല്ലാത്തവർ അത് ചെയ്യരുത് എന്നാണ് ഇവിടെ പറയുന്നത്. ആ ഉപദേശങ്ങൾ അനുസരിക്കാനായിട്ട് പറ്റുന്നവർ മാത്രമാണ് അത് ചെയ്യേണ്ടത്, അല്ലാത്തവരത് ചെയ്യരുത്. അവൻ യഥാർത്ഥ ജിജ്ഞാസു ആയിരിക്കണം. അറിയാനുള്ള ആഗ്രഹം അവനിൽ ഉണ്ടായിരിക്കണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്, ശ്രീ പ്രഭുപാദി കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പൊ അഞ്ചാമത്തെ ഉപദേശമല്ല പറഞ്ഞത്. അഞ്ചാമത്തെ ഉപദേശത്തിൽ പറയുന്നത് ഭക്തന്മാരുടെ തലങ്ങളെ കുറിച്ചാണ് നമ്മളിപ്പോ കണ്ടത്. ആരാണോ കൃഷ്ണ എന്ന നാമം ഉച്ചരിക്കുന്നത്, ആ ഭക്തനെ നമ്മള് മനസ്സുകൊണ്ട് ആദരിക്കണം. ഏതൊരു ഭക്തനാണോ ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച് ഭഗവാന്റെ നാമം ഭജിച്ചുകൊണ്ടിരിക്കുന്നത്, ആ ഭക്തനെ പ്രണാമം ചെയ്തുകൊണ്ട് ആദരിക്കണം. ഏതൊരു ഭക്തനാണോ ഭഗവാന്റെ നാമം ഭജിച്ചുകൊണ്ടിരിക്കുന്നു, പിന്നെന്താണ്, മറ്റുള്ളവരെ നിന്ദിക്കാതെ ഭഗവത് സേവനം മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ശുദ്ധ ഭക്തനെ നമ്മള് സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ 3 തരത്തിലുള്ള ഭക്തന്മാരെ കുറിച്ച് പറഞ്ഞു. മധ്യമ ഭക്തൻ, ഉത്തമ ഭക്തൻ, കനിഷ്ഠ ഭക്തൻ. കനിഷ്ഠ ഭക്തൻ മനസ്സുകൊണ്ട് ആദരിക്കണം. മധ്യമ ഭക്തനെ പ്രണാമം ചെയ്തുകൊണ്ട് ആദരിക്കണം. ഉത്തമ ഭക്തനെ സേവനം ഭക്തനാണ് എപ്പോഴും ആചാര്യന്റെ നിലയിലുള്ളത്. ആരായിരിക്കും? ഒരു ഉത്തമ ഭക്തന്മാരാണ് ആചാര്യന്മാരുടെ ലെവലിലുള്ളവര് എപ്പോഴും. കനിഷ്ഠ ഭക്തന്മാരെന്ന് പറഞ്ഞാല് നമ്മൾ പറഞ്ഞു, ഭഗവാൻ എവിടെ മാത്രമേ ഭഗവാനുള്ളൂ, അമ്പലത്തിൽ പോയാൽ മാത്രമേ ഭഗവാനെ കാണാൻ സാധിക്കുള്ളൂ എന്ന് വിശ്വസിക്കുന്നവരാണ് ആര്? കനിഷ്ഠ ഭക്തന്മാര്. അവർക്ക് എന്താ അറിയില്ല, അവർക്ക് മറ്റുള്ളവരോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നോ ഭക്തന്മാരാരാണെന്നൊന്നും അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അങ്ങനെയുള്ളവരാണ് കനിഷ്ഠ ഭക്തന്മാര്. എല്ലാവരും തുടക്കത്തിൽ ആരായിരിക്കും? കനിഷ്ഠ ഭക്തന്മാര് തന്നെയായിരിക്കും. പിന്നീടാണ് നമ്മള് മധ്യമ ഭക്തരും ഉത്തമ ഭക്തരൊക്കെ ആയിട്ട് മാറുന്നത്. രണ്ടാമത്തെ മധ്യമ ഭക്തരെന്ന് പറഞ്ഞാല് ഭഗവാനെ പ്രേമഭാജനമായിട്ട് ആരാധിക്കുന്നു. ഭക്തന്മാരിൽ മൈത്രി ഭാവത്തോടും അജ്ഞാനികളിൽ കൃപയോടും അസൂയാലുക്കളിൽ ഉപേക്ഷാ ബുദ്ധിയോടും കൂടി പെരുമാറുന്നവനാണ് ആര്? മധ്യമ ഭക്തൻ എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഉത്തമ ഭക്തൻ എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഭഗവത് സേവനം മാത്രം ലക്ഷ്യമാക്കിയിട്ടുള്ളത്, വേറെ ഒന്നുമില്ല, ഭഗവാനെ സേവിക്കുന്നത് മാത്രമാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെന്താണ്, മറ്റുള്ളവരെ ഭക്തിയിലേക്ക് കൊണ്ടുവരാനായിട്ട് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഭക്തനായിരിക്കും. പിന്നെ മറ്റുള്ളവരെ നിന്ദകള് കാണാത്ത വ്യക്തിയാണ്. അങ്ങനെയുള്ളവരാണ് ആര്? ഉത്തമാധികാരി അല്ലെങ്കിൽ ഉത്തമ ഭക്തൻ എന്ന് പറയുന്നത്. ആ ഭഗവാനെ സ്മരിച്ചും ചിന്തിച്ചും കൊണ്ടിരിക്കുന്നവരാണ്, സ്മരിച്ചുകൊണ്ടിരിക്കുന്നവർ, കീർത്തിച്ചുകൊണ്ടിരിക്കുന്നവനാണ് ഉത്തമാധികാരി എന്ന് പറയാം. ഇനി എന്തിനെ കുറിച്ച് പറഞ്ഞ? ദീക്ഷയെ കുറിച്ച് പറഞ്ഞത്. ദീക്ഷാകാലത്തിൽ ഭക്തൻ പൂർണ്ണമായിട്ടും എന്താണ്? ഭഗവാനിൽ ആത്മാർപ്പണം ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഭഗവാൻ അവരെ തനിക്കൊപ്പം പരിഗണിക്കും എന്നാണ് പറയുന്നത്.
ദീക്ഷ എന്ന് പറഞ്ഞാല് നമ്മൾ എന്താ പറഞ്ഞത്, ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതിനെയാണ് എന്ത് ചെയ്യുന്നത്, ദീക്ഷ എന്ന് പറയുന്നത്. ഭഗവാനുമായിട്ട് ആ ബന്ധം ഉണ്ടാക്കുക. അതെങ്ങനെ സാധിക്കുന്നത്? ഒരു ഗുരുവിലൂടെയാണ് നമുക്കത് സാധിക്കുന്നത്. അങ്ങനെ നമുക്ക് സാധിക്കുന്നതാണ് ദീക്ഷ എന്ന് പറഞ്ഞാല്. ആ എപ്പോഴാണോ നമ്മൾ ഭഗവാനുമായിട്ട് ഒരു ബന്ധം ഉണ്ടാക്കാൻ സാധിക്കുന്നത്, ആ നിമിഷം മുതലാണ് ഭഗവാനും ഭക്തനും തമ്മിലുള്ള ഒരു ബന്ധം വരുന്നത്. ഒരു ആചാര്യയിലൂടെയാണ് നമുക്കത് സാധിക്കുന്നത്. പിന്നെന്താണ് ഇതില് പറഞ്ഞത്? പറഞ്ഞു ആചാര്യന്റെ അപ്പൊ ഒരു ഭക്തൻ എങ്ങനെയായിരിക്കണം എന്നാ പറഞ്ഞത്? ഒരു ഭക്തൻ, കനിഷ്ഠ ഭക്തൻ, മധ്യമ ഭക്തൻ, ഉത്തമ ഭക്തൻ ആരാണെന്ന് വേർതിരിച്ചറിയാനുള്ള വിവേക ബുദ്ധി അവനുണ്ടായിരിക്കണം എന്നാണ് രൂപഗോസ്വാമി പറയുന്നത്. അപ്പൊ 3 ഭക്തന്മാരുടെ നമ്മൾ മനസ്സിലാക്കാനായിട്ടുള്ള നമുക്കൊരു ബുദ്ധി നമുക്ക് ഉണ്ടായിരിക്കണം. ഒരു ഉത്തമ ഭക്തന്, ഉത്തമാധികാരിക്ക് ആരായിട്ടിരിക്കാൻ സാധിക്കും? ഒരു ഗുരുവായിട്ടിരിക്കാനായിട്ട് സാധിക്കും. അത് കനിഷ്ഠാധികാരിക്കോ മധ്യമാധികാരിക്കോ ശിഷ്യന്മാരെ സ്വീകരിക്കാം. പക്ഷെ അവരെ തലത്തിൽ തന്നെ ഉള്ളവരായിരിക്കണം. കാരണം അവര്, നമ്മൾ പറഞ്ഞു, മധ്യമാധികാരിക്ക് എന്താണ്, ശാസ്ത്രങ്ങളിലെ അറിവ് കുറഞ്ഞവരായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ എന്തിലേക്ക് പോകാം? അവര് അപര്യാപ്തമായിട്ടുള്ള അവരുടെ ജ്ഞാനം അപര്യാപ്തമായതുകൊണ്ട് മധ്യമാധികാരിക്കും ശിഷ്യന്മാരെ സ്വീകരിക്കാം. പക്ഷെ ശിഷ്യന്മാർ അവരുടെ തലത്തിൽ തന്നെ പെട്ടവരായിരിക്കണം. ഹരേ കൃഷ്ണ. പറഞ്ഞതിൽ എന്തെങ്കിലും സംശയമുണ്ടോ?